السلام عليكم ورحمة الله وبركاته. كيف الحال؟ زين الحمد لله ما شاء الله. എല്ലാവർക്കും സുഖമല്ലേ? എന്തൊക്കെയാണ് എൻ്റെ മക്കളുടെ വിശേഷങ്ങൾ? ഇപ്പം നല്ല മഴയാണല്ലേ. നിങ്ങൾ മഴയത്തൊക്കെ ഇറങ്ങി കളിക്കാറുണ്ടോ? ആരും മഴത്തൊന്നും ഇറങ്ങിയെടുത്തിട്ട് ആ നല്ല കുട്ടികളായിട്ട് ഇരു വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ ഇരിക്കണം. മഴ കൊണ്ടാലേ നമുക്ക് പനിയൊക്കെ വരില്ലേ. പിന്നെ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ എന്താ പഠിച്ചത്? ബിസ്മില്ല എന്നത് എപ്പോഴൊക്കെയാണ് ചൊല്ലേണ്ടതെന്ന് പഠിച്ചു അല്ലേ. എപ്പോഴൊക്കെയാണ് ബിസ്മില്ല ചൊല്ലേണ്ടത്? ഫോർ ഡ്രിങ്കിങ്, ബിഫോർ റൈറ്റിംഗ്, ബിഫോർ ഡ്രസ്സിങ്, അങ്ങനെ നമ്മൾ എന്ത് കാര്യങ്ങൾ ചെയ്യണതിന് മുന്നേയും നമ്മൾ എന്ത് ചൊല്ലണം? ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന് ചൊല്ലണം അല്ലേ. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് നമ്മൾ മറ്റുള്ളവരോട് വിഷയേണ്ടത്. നമ്മളിപ്പോൾ നിങ്ങൾ ടീച്ചേഴ്സിനോട് ഗുഡ് മോർണിംഗ് എന്നൊക്കെ പറയില്ലേ, അതുപോലെ എങ്ങനെയാണ് വിഷയേണ്ടത്? നമ്മൾ ഒരാളോട്, നമ്മളെല്ലാവരും മുസ്ലിംസാണ്, അപ്പോൾ ഒരു മുസ്ലിമിനെ കാണുമ്പോൾ നമ്മൾ എന്ത് ചൊല്ലണം? സലാം ചൊല്ലണം. എങ്ങനെയാണ് സലാം ചൊല്ലാന്നാണ് ഇന്ന് പഠിക്കാൻ പോകുന്നത്. ഇപ്പം ഞാൻ നിങ്ങളോട് പറയാണ് സലാം ചൊല്ലാണ്. നിങ്ങളെ കാണുമ്പോൾ അസ്സലാമു അലൈക്കും എന്ന് പറയും അല്ലേ. എന്താ ചൊല്ലുക? അസ്സലാമു അലൈക്കും. അപ്പം നിങ്ങൾ എന്ത് ചൊല്ലണം? അപ്പോൾ അസ്സലാമു അലൈക്കും എന്ന് ഞാൻ നിങ്ങളോട് പറയുമ്പോൾ നിങ്ങൾ തിരിച്ച് എന്നോടൊരു മറുപടി പറയണ്ടേ. അതെന്താണ്? വാലൈക്കും അസ്സലാം. എന്താണ്? വാലൈക്കും അസ്സലാം. അസ്സലാമു അലൈക്കും, വാലൈക്കും അസ്സലാം. അപ്പോൾ നിങ്ങൾ ഉമ്മമാരോടൊക്കെ എന്ത് ചെയ്യണം? സലാം പറയണം. എപ്പോഴും നമ്മൾ എല്ലാവരോടും സലാം പറഞ്ഞിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യാൻ, അവരോട് സംസാരിക്കാൻ കേട്ടോ. നമ്മളെല്ലാവരും മുസ്ലിങ്ങളാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? എല്ലാ ഒരു മുസ്ലിമിനെ കാണുമ്പോൾ നമ്മൾ എന്തു ചൊല്ലണം? സലാം ചൊല്ലണം കേട്ടോ. ഇപ്പോൾ നിങ്ങളുടെ ഉമ്മാനോടും ഉപ്പാനോടും എല്ലാവരോടും നിങ്ങൾ എന്ത് ചൊല്ലണം? സലാം പറയണം. നമ്മൾ സലാം പറയണം. എങ്ങനെയാണ് സലാം പറയുക? അസ്സലാമു അലൈക്കും. എങ്ങനെയാണ് സലാം പറയുക? അസ്സലാമു അലൈക്കും എന്നാണ് അല്ലേ. സലാം മടക്കൽ എങ്ങനെയാണ്? വാലൈക്കും അസ്സലാം. എന്താണ്? വാലൈക്കും അസ്സലാം. നമ്മൾ എന്ത് ചെയ്യണം? നല്ല കുട്ടികളായിട്ട് നമ്മളെല്ലാവരോടും സലാം പറയാൻ ശീലിക്കണം. സലാം പറഞ്ഞ് വേണം എന്ത് ചെയ്യണം? നമ്മളെ അവരെ കൈ പിടിച്ചിട്ട് വലത് കൈ കൊണ്ട് വേണം അവരോട് സലാം പറയാൻ. അസ്സലാമു അലൈക്കും എന്ന് പറയുമ്പോൾ ഷെയ്ക്കാൻ കൊടുക്കൂലേ, അതുപോലെ അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാൽ കൈ കൊടുക്കണം. കൈ കൊടുത്തിട്ട് അവരെന്ത് ചെയ്യും? അവരെന്ത് ചെയ്യും? വലൈക്കും അസ്സലാം എന്ന് പറഞ്ഞിട്ട് നമ്മളെ കൈ പിടിച്ച് ഷെയ്ക്കാൻ ചെയ്യും അല്ലേ. എന്താണ് പറയേണ്ടത്? അസ്സലാമു അലൈക്കും. എന്താ പറയേണ്ടത്? അസ്സലാമു അലൈക്കും വറഹ്മത്തുല്ലാഹി വബറകാത്തുഹു. അസ്സലാമു അലൈക്കും വറഹ്മത്തുല്ലാഹി വബറകാത്തുഹു. അപ്പോൾ നമ്മൾ എല്ലാവരും നല്ല കുട്ടികളാണ് അല്ലേ. കഴിഞ്ഞ ക്ലാസ്സിൽ മിസ് പറഞ്ഞതുപോലെ നിങ്ങൾ ബിസ്മി ചൊല്ലലുണ്ടോ? എല്ലാം ചെയ്യുമ്പോൾ നിങ്ങൾ ചൊല്ലലുണ്ടോ ബിസ്മി? എന്താണ് ചൊല്ലേണ്ടത്? ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന് ചൊല്ലണം അല്ലേ. നമ്മൾ പഠിക്കുമ്പോഴും എഴുതുമ്പോഴും വെള്ളം കുടിക്കുമ്പോഴും എല്ലാ നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോഴും നമ്മൾ എന്തു ചൊല്ലണം? ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന് ചൊല്ലണം. അത് നിങ്ങൾ ചൊല്ലാറുണ്ടോ? ഉണ്ടല്ലേ. അതുപോലെ നിങ്ങൾ എന്ത് ചെയ്യണം? സലാം പറഞ്ഞ് ശീലിക്കുകയും വേണം. നിങ്ങൾ നിങ്ങളുടെ ഉപ്പമ്മയോടും ഉമ്മയോടും ഒക്കെ സലാം പറയണം കേട്ടോ. നമ്മൾ സ്കൂളിലേക്ക് പോകുമ്പോഴും നമ്മൾ എവിടേക്കെങ്കിലും പോകുമ്പോഴൊക്കെ സലാം പറഞ്ഞിട്ട് വേണം നമ്മൾ അവിടുന്ന് പോവാൻ. അസ്സലാമു അലൈക്കും എന്ന് പറയണം. അതുപോലെ നിങ്ങൾ ആരെങ്കിലും നിങ്ങളെ വീട്ടിലൊക്കെ വരികയാണെങ്കിൽ അവർ വേഗം ചൊല്ലലില്ലേ അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞിട്ടല്ലേ സംസാരിക്കാൻ വരലേ. നിങ്ങളുടെ ഉപ്പമാരെ ഫ്രണ്ട്സോ ആരെങ്കിലുമൊക്കെ വരുമ്പോൾ അങ്ങനെ കേട്ടിട്ടില്ലേ നിങ്ങൾ? അതുപോലെ നല്ല മക്കളായിട്ട് മിസ്സിൻ്റെ മക്കൾ സലാം ചൊല്ലിയിട്ട് വേണം എന്ത് ചെയ്യാൻ, ചൊല്ലുകയും വേണം. ആരെങ്കിലും സലാം ചൊല്ലിയാൽ നിങ്ങൾ അത് മടക്കുകയും വേണം കേട്ടോ. സലാം ചൊല്ലി എങ്ങനെയാണ്? അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞിട്ട്. സലാം അടക്കൽ എങ്ങനെയാണ്? വാലൈക്കും അസ്സലാം. എങ്ങനെയാണ്? വാലൈക്കും അസ്സലാം. മനസ്സിലായല്ലോ. ഇനി നമുക്ക് സലാം ചൊല്ലുന്നതിനെ കുറിച്ചിട്ട് ഒരു പാട്ട് പഠിച്ചാലോ? എല്ലാവർക്കും പാട്ട് കേൾക്കാൻ ഇഷ്ടമല്ലേ. ഇഷ്ടമാണോ പാട്ട് കേൾക്കാൻ? നല്ല കുട്ടികളായിട്ട് മിസ് പറയുന്ന ഈ സോങ് നിങ്ങൾ കേട്ട് പഠിച്ചിട്ട് മിസ്സിന് വോയിസ് വിട്ടു തരണം. ഓക്കെ.
പാട്ട് നിങ്ങൾക്കിഷ്ടമായോ? എല്ലാവർക്കും ഇഷ്ടമായില്ലേ പാട്ട്? മിസ്സിന് മക്കളെ കാണാതെ പഠിച്ചിട്ട് മിസ്സിന് വിട്ടുതരണം. ഓക്കെ, അപ്പോൾ മറ്റുള്ളവരോട് നമ്മൾ എന്ത് ചെയ്യണം? സലാം ചൊല്ലണം. മറ്റുള്ളവരെ കാണുമ്പോൾ നമ്മൾ എന്ത് ചൊല്ലണം? സലാം ചൊല്ലണം. അവർ സലാം പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം? സലാം അടക്കുകയും വേണം. അസ്സലാമു അലൈക്കും എന്ന് പറയുമ്പോൾ നമ്മൾ എന്ത് പറയണം? വഅലൈക്കും അസ്സലാം എന്ന് പറയണം. ഇൻഷാല്ലാ ഇനി നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. നല്ല കുട്ടികളായിട്ട് മിസ്സിൻ്റെ കുട്ടികളെ ഇത് പഠിച്ചിട്ട് മിസ്സിനെ വിട്ടുതരണം. ഓക്കേ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തുഹു.